ഹലോ എവരിവൺ, വെൽക്കം ബാക്ക് ടു ഫീസ് മാജിക് കിച്ചൺ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു 2 kg വെയിറ്റ് വരുന്ന കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഓവർലോഡഡ് ചോക്കോ വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചോക്കോ വെൽവെറ്റ് കേക്ക് എന്ന് പറയുമ്പോൾ ഇത് 2 ഫ്ലേവേർഡ് ആയിട്ടുള്ള കേക്കാണ്. ചോക്ലേറ്റ് കേക്കും വരുന്നുണ്ട്, റെഡ് വെൽവെറ്റ് കേക്കും വരുന്നുണ്ട്. കൂടാതെ ഇത് ചോക്ലേറ്റ് ഓവർലോഡഡ് ആയിട്ടുള്ള കേക്കും കൂടിയാണ്. അപ്പോൾ രണ്ടും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചോക്ലേറ്റിൻ്റെയും റെഡ് വെൽവെറ്റ് കേക്കിൻ്റെയും ആ ഒരു ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, കാരണം ഞാനിതിൽ 2 കേക്കിൻ്റെയും റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ കുറച്ച് ലെങ്തിയാണ്, എന്നാലും അത് ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അവിടെ നമുക്ക് 2 കേക്ക് റെഡിയാക്കി എടുക്കണം, ചോക്ലേറ്റ് കേക്കും റെഡ് വെൽവെറ്റ് കേക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 8 ഇഞ്ചിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടിഭാഗത്തും സൈഡ്സിലൊക്കെ ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പറിൻ്റെ മുകളിൽ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ ഞാൻ ചോക്ലേറ്റ് കേക്കാണ് റെഡിയാക്കാൻ പോകുന്നത്. പക്ഷേ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കുമ്പോൾ നമുക്ക് രണ്ട് കേക്കിൻ്റെയും ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരേ സമയം തന്നെ അരിച്ചിട്ട് ആദ്യം തന്നെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചോക്ലേറ്റ് കേക്കിന് വേണ്ടിയിട്ട് ഒരു അരിപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1/2 കപ്പ് 250 ml കപ്പിൽ 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1/4 കപ്പ് ഡാർക്ക് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഡാർക്ക് കൊക്കോ പൗഡർ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക, നല്ല കളർ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താലാണ് നമ്മൾ കേക്ക് നല്ല നന്നായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഈ രീതിയിൽ ഒരു പ്രാവശ്യം അരിച്ചെടുത്തതിന് ശേഷം ഞാൻ ചെയ്യുന്ന പോലെ വിസ്ക് ഉപയോഗിച്ച് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം, നന്നാക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു ഭാഗത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് റെഡ് വെൽവെറ്റ് കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി അരിപ്പയിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ്, അതായത് 250 ml കപ്പിൽ തന്നെ 1/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഡാർക്ക് കൊക്കോ യൂസ് ചെയ്ത് ലൈറ്റായിട്ടുള്ള കൊക്കോ പൗഡർ മാത്രം 1/2 ടീസ്പൂൺ മാത്രം യൂസ് ചെയ്താൽ മതി. നല്ലൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ നേരത്തെ ചെയ്ത പോലെ തന്നെ അരിച്ചെടുക്കുക. 2-3 പ്രാവശ്യം അരിച്ചെടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഒന്ന് വിസ്കൊണ്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് എഗ്സ് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ ക്ലീൻ ആൻഡ് ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 കോഴിമുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാനില എസൻസ് ചേർത്തിട്ട് എഗ്സ് ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിന് എഗ്ഗിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആദ്യം എഗ്സിന് ബീറ്റ് ചെയ്ത് ഒന്ന് പതിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് പഞ്ചസാര പൊടിച്ചത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ എഗ്സ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു എഗ്സ് നല്ലൊരു ക്രീമി ആൻഡ് ഫ്ലഫി ആകുന്നത് വരെ കുറേ സമയം, കുറച്ച് ഒരു 2-3-4 മിനിറ്റ് എടുത്തിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊരു മഞ്ഞ കളറൊക്കെ മാറി ഒരു ഓഫ് വൈറ്റ് കളറിലേക്ക് എഗ്സ് എത്തുന്നത് വരെ, നല്ല റിബൺ ലൈക്ക് കൺസിസ്റ്റൻസി എത്തുന്നത് വരെ പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ എഗ്സിനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ വൈറ്റ് യോക്കും സെപ്പറേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടും. ഇങ്ങനെ ചെയ്താൽ മതി, റിബൺ ലൈക്ക് കൺസിസ്റ്റൻസി എത്തുന്നത് വരെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി എത്തുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക, ആ ഒരു വൈറ്റ് കളറിലേക്ക് എത്തുന്നത് വരെ. ഇനി നമുക്ക് ഇതിലേക്ക് 1/4 കപ്പ് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെജിറ്റബിൾ ഓയിലാണ് ഞാനിവിടെ യൂസ്, സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ അധികം ബീറ്റ് ചെയ്യാൻ പാടില്ല. ഈ ഓയിൽ ഒരു ഇതിലേക്ക് നന്നായിട്ട് കമ്പൈൻ ചെയ്യുന്ന രീതിയിൽ ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓവർ ബീറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പൊങ്ങി വന്നിട്ടുള്ള എഗ്സ് ഒക്കെ താന്നു പോയാൽ നമ്മളെ കേക്ക് നമുക്ക് ശരിയായിട്ട് കിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള നേരത്തെ നമ്മൾ അരിച്ചു മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ഈ ഒരു എഗ് മിക്സിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തിട്ട് 2-3 ബാച്ചായിട്ട് ആഡ് ചെയ്തിട്ട് വളരെ സാവധാനത്തിൽ ഫോൾഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ വിസ്ക് ഉപയോഗിച്ചിട്ടോ കമ്പൈൻ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ ഒരു 1/4 കപ്പ് നല്ല ചൂടുള്ള പാലും കൂടി ചേർത്തിട്ട് ആ പാലും ഫ്ലോറും കൂടി ഇടവിട്ട് ഇടവിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കമ്പൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റ് ഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏറ്റവും ലാസ്റ്റ് ഒരു 1 ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ വിനീഗർ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കിയതിന് ശേഷം
നമുക്കിതിനെ എന്ത് ചെയ്യാം, നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളെ ബേക്കിംഗ് പാൻ ഉണ്ടല്ലോ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് എയർ ബബിൾസൊക്കെ നന്നായിട്ട് പോകുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കേക്കിൻ്റെ ഈ ഒരു ബാറ്ററിൻ്റെ മുകൾ ഭാഗത്തെ ഇതിലൂടെ നമുക്ക് ഒരു സ്ക്രൂവർ ഈ രീതിയിലൊന്ന് മൂവ് ചെയ്തിട്ട് എയർ ബബിൾസൊക്കെ കളഞ്ഞിട്ട് ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കേക്കിൻ്റെ മുകൾ ഭാഗം നല്ല ഫ്ലാറ്റായിട്ടുള്ള ടോപ്പായിട്ട് കിട്ടും. എന്നിട്ട് ഇതിനെ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ചിട്ട് 180 ഡിഗ്രിയിൽ കറക്റ്റ് 180 ഡിഗ്രിയിൽ വെച്ചിട്ട് 40 മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് കറക്റ്റ് 40 മിനിറ്റ് കൊണ്ട് തന്നെ കേക്ക് ബേക്കായിട്ട് കിട്ടി. എന്നിട്ട് അതിനെ ഞാൻ ചൂടാറിയതിന് ശേഷം ഒന്ന് ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ കേക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഫ്ലാറ്റ് ടോപ്പൊക്കെ ആയിട്ട് ഉള്ള കേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ്. ഇനി ഇതിലേക്ക് ഒരു 1 teaspoon വിനീഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാനീരും യൂസ് ചെയ്യാം കേട്ടോ, അതിന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് പിരിയാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ബട്ടർ മിൽക്ക് റെഡി ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ 1 teaspoon വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ഒന്ന് പതിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് പിന്നെ ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. പഞ്ചസാര പൊടിച്ചത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നല്ല ക്രീമി ആൻഡ് ഫ്ലഫി ആവുന്നത് വരെ ബീറ്റ് ചെയ്യുക. നന്നായിട്ട് അതിൻ്റെ ആ യെല്ലോ കളർ മാറി നേരത്തെ പറഞ്ഞ പോലെ വൈറ്റ് കളർ ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. നല്ല റിബൺ ലൈക്ക് കൺസിസ്റ്റൻസി എത്തുമ്പോൾ ബീറ്റ് ചെയ്ത് നിർത്തിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി 1/2 കപ്പ് വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഓയിൽ എല്ലാ ഭാഗത്തും കമ്പൈൻ ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം, ഓവർ ബീറ്റിംഗ് ചെയ്യാതെ തന്നെ ആവശ്യത്തിന് മാത്രം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി നമുക്ക് ഇതൊന്ന് നിർത്തിയതിന് ബീറ്റ് ചെയ്ത് നിർത്താം. എന്നിട്ട് നമുക്ക് ബട്ടർ മിൽക്കിലേക്ക് ഒന്ന് കളർ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ആ സമയം കൊണ്ട് ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ടാവും. എന്നിട്ട് ബട്ടർ മിൽക്കിലേക്ക് കളർ ആഡ് ചെയ്യുന്ന റെഡ് കളർ ആഡ് ചെയ്യുന്നത് ഞാനിവിടെ ഷെഫ് മാസ്റ്ററിൻ്റെ സൂപ്പർ റെഡ് കളറാണ് ആഡ് ചെയ്യുന്നത്. അത് 1/2 teaspoon ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് 1/2 teaspoon കളർ സ്പ്ലാഷിൻ്റെ റെഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേരുമ്പോൾ 1 teaspoon ആണ് റെഡ് കളർ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നന്നാക്കി മിക്സാക്കിയതിന് ശേഷം ഈ ഒരു ബട്ടർ മിൽക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ബീറ്റ് ചെയ്തിട്ടുള്ള എഗ് മിക്സിലേക്ക് ചേർത്തിട്ട് മീറ്റർ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അധികം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ നേരത്തെ അരിച്ചു മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഈ ഒരു എഗ് മിക്സിലേക്ക് ആഡ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് 3 batch ആഡ് ചെയ്തിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തിട്ട് സാവധാനത്തിൽ ഫോൾഡ് ചെയ്തിട്ട് നമുക്കിതിനെ ഈ ഒരു എഗ് മിക്സുമായിട്ട് കമ്പൈൻ ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നല്ല റെഡ് കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള 8-inch പാനിലേക്ക് ഈ ഒരു ബാറ്ററിനെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് എയർ ബബിൾസൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു സ്ക്രൂവർ ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി അങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നേരത്തെ പോലെ തന്നെ 180 degrees പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വെച്ചിട്ട് 180 degrees 40 മിനിറ്റ് സമയം കറക്റ്റ് സമയം കൊണ്ട് എനിക്ക് കേക്ക് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് ഈ ഒരു ബേക്ക് ചെയ്യുന്ന ടൈമിൽ വ്യത്യാസം വരാം കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റ് 40 മിനിറ്റ് കൊണ്ടാണ് എൻ്റെ ഈ ഒരു ഓവനിൽ കേക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കിട്ടിയിട്ടുള്ളത്. നേരത്തെ പോലെ മറ്റേ കേക്കിനെ പോലെ തന്നെ നല്ല ഫ്ലാറ്റായിട്ടുള്ള ടോപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള റെഡ് വെൽവെറ്റ് കേക്കും അതേപോലെ തന്നെ ചോക്ലേറ്റ് കേക്കുമാണ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനി നമുക്ക് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നല്ല തണുത്ത ബൗളിലേക്ക് നല്ല തണുപ്പുള്ള 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ 1/2 teaspoon വാനില എസൻസ് ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ നല്ല സ്റ്റിഫ് പീക്കായിട്ടുള്ള രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോൾ നമുക്ക് ബീറ്റ് ചെയ്ത് നിർത്താം. അപ്പോൾ ഇതിനെ എങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതിനെ പറ്റിയൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയി കാണാം. ഇത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ 1/3 പോർഷൻ ക്രീം വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് കൂടുതൽ പോർഷനുള്ള ഭാഗത്ത് ആ ഒരു ക്രീമിലേക്ക് നമുക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1/4 cup ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതിലേക്ക് 1/4 cup ക്രീം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മൈക്രോവേവ് ചെയ്ത്
മെൽട്ടെയ്തതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിനു ശേഷം ഇതൊന്നും കൂടി തിക്കാവുമല്ലോ. എന്നിട്ട് ഈ ഒരു തിക്നെസ്സിലുള്ള ഈ ഒരു ഗനാഷ് നമുക്ക് ഈ ഒരു ക്രീമിലേക്ക് ആഡ് ചെയ്തിട്ട് ബീറ്റ് ചെയ്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സ്പോഞ്ചും, അതായത് ചോക്ലേറ്റ് കേക്കിൻ്റെയും റെഡ് വെൽവെറ്റിൻ്റെയും സ്പോഞ്ച് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം പുറത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ചോക്ലേറ്റ് കേക്കിന് ഞാൻ രണ്ട് ഈക്വൽ ആയിട്ടുള്ള ലേയേഴ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ്. ഇനി അതിനുശേഷം റെഡ് വെൽവെറ്റ് കേക്കിനെയും രണ്ട് ഈക്വൽ ആയിട്ടുള്ള ലേയേഴ്സ് ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പേ ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രംസ് നമുക്ക് കേക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെ രണ്ട് ഈക്വൽ ആയിട്ടുള്ള ലേയേഴ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ടോട്ടൽ നാല് ലേയേഴ്സായി, രണ്ടെണ്ണം ചോക്ലേറ്റ് കേക്കും രണ്ടെണ്ണം റെഡ് വെൽവെറ്റ് കേക്കും. ഇനി നമുക്ക് കേക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ടേൺ ടേബിളിൻ്റെ മുകളിൽ ഒരു കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് റെഡ് വെൽവെറ്റ് കേക്കാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ നമുക്ക് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഷുഗർ സിറപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലും മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു മിൽക്ക് മിക്സിലാണ് നമ്മൾ കേക്ക് നന്നായിട്ട് സോക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് കേക്ക് സോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വൈറ്റ് ക്രീം ഉണ്ടല്ലോ, ചോക്ലേറ്റ് ചേർക്കാത്ത പ്ലെയിൻ വൈറ്റ് ആയിട്ടുള്ള ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഈ രീതിയിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കിയതിന് ശേഷം സൈഡ്സിലും ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാൻ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗനാഷിലേക്ക് കുറച്ച് റെഡ് കളർ ആഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റും ക്രീമും കൂടി മൈക്രോവേവ് ചെയ്ത് മെൽട്ടാക്കിയതിന് ശേഷം തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഈ ഒരു ക്രീമിലേക്ക് നന്നായിട്ട് മിക്സാവുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സും ഞാൻ ഈ ഒരു ക്രീമിൻ്റെ മുകളിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ചോക്ലേറ്റിൻ്റെ കേക്ക് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക. അത് നെക്സ്റ്റ് ലെയറായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേ രീതിയിൽ തന്നെ മിൽക്ക് മിക്സിൽ നന്നായിട്ട് സോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ക്രീം ഉണ്ടല്ലോ, ആ ഒരു ചോക്ലേറ്റ് ക്രീം എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈ പാലറ്റ് നൈഫ് ഉപയോഗിച്ച് ഈ രീതിയിൽ നന്നാക്കി സ്പ്രെഡാക്കി കൊടുക്കുക. ഈ രീതിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തും ക്രീം ഒരേ ലെവലിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. സൈഡ്സും ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ചിപ്സ് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷും കൂടി നന്നായിട്ട് ക്രീമിലേക്ക് മിക്സ് ആവുന്ന രീതിയിൽ സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി കുറച്ച് ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ചിപ്സും ആഡ് ചെയ്തിട്ട് നമുക്ക് നെക്സ്റ്റ് ലെയറായിട്ട് റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് വെച്ച് കൊടുക്കുക. ആ ഒരു സ്പോഞ്ച് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ആ മിൽക്ക് മിക്സിൽ സോക്ക് ചെയ്തിട്ട് വൈറ്റ് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഗനാഷും അപ്ലൈ ചെയ്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ലെയറായിട്ട് നമുക്ക് ഇനി ചോക്ലേറ്റ് കേക്ക് വെച്ച് കൊടുക്കാം. ചോക്ലേറ്റ് കേക്ക് നാലാമത്തെ ലെയറും വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്യുക. അപ്പോൾ എപ്പോഴും കേക്കിൻ്റെ ടോപ്പ് ലെയറായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് കേക്കിൻ്റെ അടിഭാഗമാണ് നമ്മൾ എപ്പോഴും ടോപ്പായിട്ട് കൊടുക്കേണ്ടത്, ടോപ്പ് ലെയറായിട്ട് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ല ഫ്ലാറ്റായിട്ടുള്ള കേക്ക് ടോപ്പ് കിട്ടുക, നമുക്ക് നീറ്റായിട്ട് ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് മിൽക്ക് മിക്സിലൊക്കെ നന്നായിട്ട് സോക്ക് ചെയ്തതിന് ശേഷം ക്രീം മുകൾ ഭാഗത്തും സൈഡ്സിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഞാൻ ആദ്യം തന്നെ കേക്ക് ഒന്ന് ക്രം കോട്ടിംഗ് ചെയ്തെടുക്കുന്നുണ്ട്. ക്രം കോട്ടിംഗ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമുക്ക് ഇതിനൊരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റായതിന് ശേഷം നമുക്ക് കേക്ക് പുറത്തെടുത്തിട്ടാണ് പിന്നെ നമ്മൾ ഫൈനലായിട്ടുള്ള ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ക്രം കോട്ടിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് പുറത്തെടുത്തിട്ടുണ്ട്. പുറത്തെടുത്തിട്ട് നമുക്ക് വീണ്ടും ക്രീം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഫൈനലായിട്ടുള്ള ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ പാലറ്റ് നൈഫ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഫൈനൽ ഫ്രോസ്റ്റിംഗ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്രീമിനെ ഇങ്ങനെ മുന്നോട്ടും ബാക്കോട്ടും പാലറ്റ് നൈഫ് ഇങ്ങനെ ഈ രീതിയിൽ പിടിച്ചിട്ട് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രീം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. നല്ല നീറ്റായിട്ട് തന്നെ ഈ രീതിയിൽ ക്രീം പാലറ്റ് നൈഫ് മുന്നോട്ടും ബാക്കോട്ടും ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് സ്ക്രേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ടോപ്പ് ഭാഗവും ഈ രീതിയിൽ എക്സസ് ആയിട്ടുള്ള ക്രീമൊക്കെ വടിച്ചെടുത്തിട്ട്
പാലറ്റ് നൈഫ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നല്ല നീറ്റായിട്ടുള്ള രീതിയിൽ ഷാർപ്പ് എഡ്ജ് കിട്ടുന്ന രീതിയിൽ കേക്കിനെ ഫൈനൽ ഫ്രോസ്റ്റിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ക്രീമിനെ നമുക്ക് ഒരു 2 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് സെറ്റാവാൻ വേണ്ടി വെക്കാം. അതിനുശേഷമാണ് ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ ഇനി ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1 കപ്പ് ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഷൈനി കിട്ടണമെങ്കിൽ വിപ്പിംഗ് ക്രീമാണ് നല്ലത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. അപ്പോൾ 1/2 കപ്പ് ക്രീം ആഡ് ചെയ്തതിന് ശേഷം ഇനി 1-2 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ആഡ് ചെയ്തതിന് ശേഷം ഇതിനെ മൈക്രോവേവ് ചെയ്തിട്ട് നന്നായിട്ട് മെൽട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഷൈനിങ് ഉള്ള ഗനാഷ് റെഡിയാണ്. ഈ ഒരു ഗനാഷ് വന്നൊരു ലോ കൂം ചൂടിൽ ഉള്ള ഈ ഒരു ഗനാഷ് നമുക്ക് നല്ല ഫ്രീസ് ചെയ്തിട്ട് നല്ല തണുപ്പിച്ചിട്ടുള്ള കേക്കിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നല്ല തണുത്ത കേക്കിൻ്റെ മുകളിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചെറിയൊരു ചൂടുള്ള ഗനാഷ്, നല്ല ചൂടുണ്ടാവാൻ പാടില്ല, നമ്മുടെ ക്രീമൊക്കെ മെൽട്ടായി പോകും. ചെറിയ ചൂടിലുള്ള ഈ ഒരു ഗനാഷ് നന്നായിട്ട് ചൂടറിയിട്ടുണ്ടെങ്കിൽ ഗനാഷ് നന്നായിട്ട് അത് ഫ്ലോ ചെയ്യില്ല. അതുകൊണ്ട് ഒരു ചെറിയൊരു ചൂടിലുള്ള ഗനാഷ് നമ്മൾ ഫ്രീസ് ചെയ്തിട്ടുള്ള ഈ ഒരു കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് അത് സ്പ്രെഡ് ആയിക്കോളും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് കേക്ക് കവർ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു രീതിയിൽ ഞാനൊരു വയറാക്കിൻ്റെ മുകളിൽ വെച്ച് അടിയിൽ ഒരു വലിയ ട്രേ വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ള. അപ്പോൾ എക്സസ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കിയതിന് ശേഷം കേക്ക് നീറ്റായിട്ട് ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഈ ഗോൾഡ് ലസ്റ്റർ ഡസ്റ്റ് കുറച്ച് ലെമൺ ജ്യൂസായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കേക്കിനെ ഞാൻ ചോക്ലേറ്റ് ഓവർലോഡഡ് കേക്കും കൂടിയാണല്ലോ, അപ്പോൾ ഞാൻ കുറേ ചോക്ലേറ്റ്സ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. കിറ്റ്കാറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്, ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ചോക്ലേറ്റ് ചിപ്സ് സ്റ്റിക്സ് ഉണ്ട്, അങ്ങനെ ഡയറി മിൽക്ക്, അങ്ങനെ കുറേ ചോക്ലേറ്റ്സ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഈ ഗോൾഡ് ഡസ്റ്റ് ഡസ്റ്റ് കൊണ്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആണ് കേക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ വളരെ കുറഞ്ഞ അളവിൽ ഞാൻ ആ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ക്രംസ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ. കുറച്ച് അതിൻ്റെ സൈഡ്സിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളി ഒരു ചോക്ലേറ്റിൻ്റെ ഒരിത് വന്നതുകൊണ്ട് എനിക്ക് അധികം അതിൽ ആ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ക്രംസ് യൂസ് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഗോൾഡ് ലസ്റ്റർ ഡസ്റ്റർ കൊണ്ട് ഞാൻ കുറച്ച് ആ ഒരു കേക്കിൻ്റെ മുകളിലൊക്കെ ഒന്ന് അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കേക്ക് ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേൻ്റെ കേക്ക് ടോപ്പറും, അതും ഗോൾഡൻ കളറിലുള്ളതാണ് യൂസ് ചെയ്തത്. പിന്നെ ലെറ്റേഴ്സിൻ്റെ മോഡിൽ പേര് എഴുതി കൊടുത്തതിന് ശേഷം അതും ഗോൾഡ് ലസ്റ്റർ ഡസ്റ്റ് ഉപയോഗിച്ചിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ മോഡിലും ഫുള്ളി എല്ലാം ചോക്ലേറ്റ് എല്ലാം ഗോൾഡ് കളറുകൊണ്ട് ഡസ്റ്റർ ഡസ്റ്റ് കൊണ്ട് തന്നെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നമ്മളെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്കോ വെൽവെറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റ് ഓവർലോഡഡ് ചോക്കോ വെൽവെറ്റ് കേക്ക്. അപ്പോൾ ആ 2 ചോക്ലേറ്റ് കേക്കിൻ്റെയും റെഡ് വെൽവെറ്റ് കേക്കിൻ്റെയും ആ ഒരു കോമ്പിനേഷൻ സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു കേക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇനിയിടുന്ന വെറൈറ്റി ആയിട്ടുള്ള കേക്ക് റെസിപ്പീസ് മിസ്സാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളുന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം. താങ്ക്സ് ഫോർ വാച്ചിങ്.